ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. സീതാ സ്വീകരണത്തിന് ശേഷം രാമായണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗം രാജ്യാഭിഷേകമാണ്. എപ്പോഴും രാജാവ് അഭിഷേകം നടക്കുമ്പോൾ ഭാര്യാസമേതനായിട്ട് വേണം എന്നാണ്. ഇത്ര കാലം അതിന് സാധിച്ചില്ല. ഇപ്പോൾ രാജ്യാഭിഷേകമാണ്. അതും നടന്നു. സന്തോഷത്തോടുകൂടി സീതാസമേതനായ രാമൻ രാജ്യം ഭരിക്കുമ്പോൾ ഉള്ള ഫലം ആണ് ഇവിടെ പറയുന്നത്. ജാനകീദേവിയോടും കൂടി രാഘവൻ ആനന്ദമുൾക്കൊണ്ട് രാജഭോഗാന്വിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്ത് വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ച് നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്ക് വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യ ദുഃഖം വനിതമാർക്കില്ല, ഒരു വ്യാധി ഭയവും ഒരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ധരിത്രിയും, ദസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. ബാലമരണമകപ്പെടുമാറില്ല, കാലേ വർഷിക്കുമല്ലോ ഘനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കുമേവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കുള്ളതൊന്നും ഇളക്കം വരാതെ വരുത്തുകില്ലാരുമേ. എല്ലാവനുമുണ്ടനുകമ്പ മാനസേ, നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ. നോക്കുമാറില്ലാരുമേ പരതാരങ്ങൾ, ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ. ഇന്ദ്രിയ നിഗ്രഹമെല്ലാവനുമുണ്ട്, നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. നന്ദനന്മാരെ പിതാവു രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേതവാസികളായ ജനങ്ങൾക്ക് ലോകാന്തര സുഖം എന്തോന്നിതിൽ പരം. വൈകുണ്ഠ ലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നുമേ വീടിനാർ. അധ്യാത്മരാമായണമിതമെത്രയും ഉത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം. അധ്യയനം ചെയ്യിൽ മർത്യനിജന്മനാമുക്തി സിദ്ധിക്കും, അതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം, ശത്രുവിനാശനം ആരോഗ്യവർദ്ധനം. ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം, സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം, പുത്രാഭിലാഷി സുപുത്രനെയും തഥാ. സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം, വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും, അർത്ഥി കേട്ടിടുകിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും, അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ.
ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും, വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. ഭൂതദൈവാത്മാർത്ഥമായുടൻ ഉണ്ടാകുമാധികളെല്ലാം അകന്നുപോം നിർണയം. ദേവപിതൃഗണതാപസമുഖ്യന്മാരേവരും ഏറ്റം പ്രസാദിക്കുമത്യരം. കൽമഷമെല്ലാം അകലും അതേയല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും സിദ്ധിക്കും എല്ലാം അഭീഷ്ടമെന്നിങ്ങനെ. ബദ്ധമോദം പരമാർത്ഥം ഇതൊക്കവേ ഭക്ത്യ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. രാമായണത്തിൻ്റെ മാഹാത്മ്യമാണ് ഈ അവസാനം പറഞ്ഞത്. അധ്യാത്മരാമായണം അത്യുത്തമം ആണ്. മൃത്യുവിനെ ജയിക്കാനും ഉത്തമമാണ്. ഇത് അധ്യയനം ചെയ്യുകയാണെങ്കിൽ മനുഷ്യന് ഈ ജന്മത്ത് തന്നെ മോക്ഷം ലഭിക്കുമെന്നാണ് പറയുന്നത്. ധാന്യ വൃദ്ധിപ്രദമാണ്. ഏതാഗ്രഹിച്ചിട്ടാണോ നാം ഇത് വായിക്കുന്നത് അത് നിശ്ചയമായി നമുക്ക് ലഭിച്ചിരിക്കും. മക്കൾക്ക് വേണ്ടിയാണ് ചൊല്ലുന്നതെങ്കിൽ നമുക്കറിയാം, ദശരഥ മഹാരാജാവിന് തന്നെ ഇതിൽ സന്താനം ഉണ്ടായത്. അപ്പോൾ ഈ രാമായണം വായിച്ചാൽ, ഭക്തിയോടെ വായിച്ചാൽ സന്താനം ഉറപ്പായിട്ടും ഉണ്ടാവും. വിദ്യയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതുണ്ടാവും. എന്നു വേണ്ട എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളില്ല തന്നെ. അധ്യാത്മരാമായണം പരമേശ്വരൻ ശ്രീപാർവതിക്ക് ഉപദേശിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ വൈശിഷ്ട്യം അവിടുന്ന് തന്നെ നമുക്കറിയാം. രാമൻ്റെ മഹാത്മ്യം അദ്രിസുതയ്ക്ക് കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പറഞ്ഞു കൊടുത്തതാണിത്. അപ്പോൾ എന്തെല്ലാം ആഗ്രഹിച്ചുകൊണ്ട് നമ്മളിത് വായിക്കുന്നുവോ അതെല്ലാം എല്ലാവർക്കും സിദ്ധിക്കട്ടെ. രാമായണം, രാവ് അല്ലെങ്കിൽ ഇരുളുമായണം എന്നൊരർത്ഥമുണ്ട് രാമായണത്തിന്. രാമൻ്റെ അയനം അഥവാ യാത്ര എന്ന് മറ്റൊരർത്ഥം കൂടിയുണ്ട് രാമായണത്തിന്. ജീവിതയാത്രയിൽ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് നീങ്ങാൻ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും രാമായണം നിങ്ങളേവർക്കും തുണയാകട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് കർക്കിടകം 32 ദിവസം നീണ്ടുനിന്ന രാമായണ പാരായണം സൗണ്ട് ഓഫ് ലൈഫ് ഇവിടെ അവസാനിപ്പിക്കുന്നത്. കർക്കിടകം 32 ദിവസവും രാമായണം കേട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിച്ച് ഞങ്ങളെ നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിയ നിങ്ങളേവർക്കും നന്ദി. സൗണ്ട് ഓഫ് ലൈഫിനു വേണ്ടി കർക്കിടകം 32 ദിവസവും രാമായണ പാരായണം ചെയ്തു തന്നത് അമ്പലപ്പാറ പൂക്കോട്ടുകാവ് സ്വദേശിയും കാട്ടുകുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച പത്മ ടീച്ചറാണ്. ഇങ്ങനെയൊരു ആഗ്രഹവുമായി ഞങ്ങൾ ടീച്ചറെ സമീപിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വമാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തത്. ഞങ്ങൾ വിചാരിച്ചതിലും അപ്പുറം അതിമനോഹരമായി ടീച്ചർ ഞങ്ങൾക്ക് രാമായണ പാരായണം ചെയ്തു തന്നു. ടീച്ചർക്കാവട്ടെ ഇനിയത്തെ നന്ദി. രാമായണത്തിലെ അതിപ്രധാനമായ ആദ്യത്തെ 8 വരികൾ ശീർഷക ഗാനമായി ഞങ്ങൾക്ക് ആലപിച്ചു തന്ന മഞ്ചേരി NSS കോളേജിലെ അധ്യാപകനും യുവഗായകനുമായ വിനീത് മാഷിനും അധ്യാപികയായ സൂര്യ കെ മേനോനും നന്ദി അറിയിക്കട്ടെ. രാമായണ പാരായണ ചിത്രീകരണത്തിനു വേണ്ടി പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം ഒരുക്കി തന്ന ഒറ്റപ്പാലം ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ അധികൃതർക്കും നന്ദി അറിയിക്കട്ടെ. കാരുണ്യവാരിധേ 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 കാരുണ്യാബ്ധേ, ഇത്രയും കാരുണ്യമെന്നിൽ ചൊരിഞ്ഞതും ചിത്രം നടിച്ചതും ചിത്രം തന്നെ. കൈ രണ്ടും കൂപ്പി ഞാൻ വീണ്ടും ഇരക്കുന്നു നാളികലോചന നിന്നോടായി. ഭക്തിയെ തന്നാലും ഭക്തിയെ തന്നാലും ഭക്തിയൊഴിച്ചൊന്നും വേണ്ടേ വേണ്ട.
ഭക്തിയൊഴിച്ചൊന്നും വേണ്ടേ വേണ്ട. സൗണ്ട് ഓഫ് ലൈഫിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഒപ്പം നിങ്ങളും വേണം.